കൂർക്കം വലിക്കുന്നവരെ വേറെ ഒരു വഴിയുമില്ലേ? ആജീവനാന്തം എപ്പോഴൊക്കെ ഉറങ്ങിയാലും ചുറ്റുമുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ടതുണ്ടോ? ഇത് പരിഹാരമില്ലാത്ത ഒരു അസുഖമാണോ? കൂർക്കം വലിയിൽ നിന്നും 7 ദിവസം കൊണ്ട് പരിഹാരം കാണുവാൻ പ്രകൃതിദത്ത ഔഷധ സസ്യങ്ങൾ ചേർത്ത് തയ്യാറാക്കപ്പെട്ട VIP സ്നോർ കെയർ ഓയിൽ എല്ലാ ദിവസവും ഉപയോഗിക്കൂ. 2-3 പ്രാവശ്യം ഇതുപോലെ അമർത്തുക. 3-4 ml കിട്ടും. അതെടുത്ത് നെറുകയിലും തൊണ്ടയിലും ചെവിയുടെ ചുറ്റുപാടും തേക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ കൂർക്കം വലി പൂർണ്ണമായി മാറിയിരിക്കും. എല്ലാ ദിവസവും VIP സ്നോർ കെയർ ഓയിൽ.